friends, welcome back to Dinsha's vlog. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാൻ 3-4 വീഡിയോസ് ആയി ഇടുന്നു. നിങ്ങൾ എല്ലാവരും കണ്ടിരുന്നോ എൻ്റെ വീഡിയോസ്? കാണാത്തവർ തീർച്ചയായിട്ടും പോയി കാണണേ. അപ്പോൾ ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ താഴേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ ഒരു 5 അതിഥികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെൻ്റെ കാലിൽ കൊത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാണണോ ആരെല്ലാന്ന്? ഒന്ന് കാണിച്ചു കൊടുത്തേ. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഞാൻ ഇന്ന് തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി ആയിട്ടാണ് വരുന്നത്. ഇത് എൻ്റെ സ്റ്റൈലല്ല, എൻ്റെ അമ്മയുടെ സ്റ്റൈലാണ്. എൻ്റെ അമ്മ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതുപോലെയാണ് ആ സ്റ്റൈലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. പിന്നെ പല നാട്ടില് പലവിധ ആൾക്കാർ ഇവരെ കൊണ്ട് പല നാട്ടിലും പലവിധ ഇവരെല്ലാം ഷൂട്ട് ചെയ്യാൻ വിടുന്നില്ല. അപ്പോൾ പല നാട്ടിലും പല ആൾക്കാർ പല വിധത്തിലായിരിക്കും ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ തന്നെ വേറെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുന്നത് എൻ്റെ അമ്മ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളതാണ്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. വാ, ഇവരെ കൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇവരെന്നെ ഒരു ഇൻട്രോ വീഡിയോ പോലെ എടുക്കാൻ സമ്മതിക്കുന്നില്ല. ഇതാ എല്ലാവരും ഇതാ വരുന്നത്. അപ്പം നമുക്ക് കണ്ടാലോ എങ്ങനെ വറുത്തരച്ച ചിക്കൻ കറി എൻ്റെ അമ്മയുടെ സ്റ്റൈലിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. വാ, ഞാനിവിടെ ആദ്യം തന്നെ തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അതിനായി ഒരു തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ കുരുമുളക്, 2 കഷ്ണം ഏലക്ക, 2 കഷ്ണം പട്ട എന്നിവ ഇട്ടിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഈ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഒന്നിച്ചൊഴിച്ച് കഴിഞ്ഞാൽ തേങ്ങ ഫുള്ള് വെളിച്ചെണ്ണ ഒന്നിച്ച് തന്നെ വലിച്ചെടുക്കും. അതുകൊണ്ട് നമുക്ക് അടിയിൽ പറ്റുന്നതിനനുസരിച്ച് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഈ സമയം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തേങ്ങ കരിഞ്ഞു പോകും. അപ്പം നമ്മുടെ കറിക്ക് കരിഞ്ഞൊരു ടേസ്റ്റാണ് വരിക. ഇത് കുറച്ച് സമയം എടുത്തിട്ട് തന്നെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫുള്ള് വറുത്തെടുക്കേണ്ടതാണ്. ഈ ഒരു കളറാകുമ്പോഴേക്ക് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ബ്രൗൺ കളറ്. ഇത് നമ്മൾ ചട്ടിയിൽ തന്നെ വെക്കരുത്. ഇത് ഓഫായി കഴിഞ്ഞാൽ അവിടെ നമ്മളൊരു പ്ലേറ്റിലേക്ക് തണിയാൻ വേണ്ടി വെക്കണം. എന്നിട്ടാണ് നമുക്കിത് അരച്ചെടുക്കേണ്ടത്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഈ ചട്ടിയിൽ നിന്ന് മാറ്റാനെന്ന് പറയുന്നത് ഈ ചട്ടി നല്ല ചൂടായിട്ടുണ്ടാവും. അപ്പോൾ വീണ്ടും ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് കരിയാണ് ചെയ്യുക. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് തണിയാൻ വെക്കണം. ഞാനിവിടെ 1 കിലോ ചിക്കൻ്റെ അളവാണ് പറയുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 ഉള്ളി, 4 തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 10 അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ 10 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് എരിവില്ലാത്ത പച്ചമുളകാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പച്ചമുളക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. വറുത്ത് വെച്ച തേങ്ങ ഇതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിലാക്കി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേറെ എക്സ്ട്രാ വെള്ളം ഇടേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ആ വെളിച്ചെണ്ണയിൽ തന്നെ അരിഞ്ഞ് കിട്ടും. അഥവാ നിങ്ങൾക്ക് അതുപോലെ അരക്കാൻ പറ്റിയില്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ചിക്കൻ ഞാൻ അരമണിക്കൂർ മുന്നേ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയി. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് അരമണിക്കൂർ മുമ്പേ പുരട്ടി വെച്ചതാണ്. അതിലേക്ക് ഉള്ളി, തക്കാളി, പച്ചമുളക്, അതുപോലെ തന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഇനി 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുക. നമുക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം തന്നെ മതിയാവും. ഇതിൽ നിന്ന് വേകുന്ന സമയത്ത് ചിക്കനും ഉള്ളിയിൽ നിന്നെല്ലാം വെള്ളം വരാനുണ്ട്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ മതിയാവും. വേറെ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ടതില്ല. ഇതിനെ നമ്മൾ അടുപ്പത്ത് വെച്ച് 1 വിസിലാവുന്നത് വരെ വേവിക്കാണ് വേണ്ടത്. ഇപ്പോൾ 1 വിസിൽ അടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആവി പോയതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടെ നമ്മൾ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തിട്ടുണ്ടായിട്ടില്ല. ആകെ 2 ടേബിൾ സ്പൂൺ വെള്ളമാണ് ചേർത്തത്. ഇതെല്ലാം ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക.
അതുപോലെ തന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും മല്ലിച്ചപ്പും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് നേരത്തെ തേങ്ങ അരച്ച മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അരക്കഷ്ണം ചെറുനാരങ്ങ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കണം. അപ്പോൾ ഇവിടെ എനിക്ക് കുറച്ച് ഉപ്പിന് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. നേരത്തെ ഒഴിച്ചു കൊടുത്ത വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇപ്പം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്, കണ്ടല്ലേ. അപ്പം നമ്മുടെ കറി ഇവിടെ തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്തിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അതിനായി ഒരു ചീനച്ചട്ടി വെച്ചിട്ട് ഞാൻ കുറച്ച് പശു നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം പശു നെയ്യ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അരക്കഷ്ണം ഉള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഉള്ളി പശു നെയ്യിൽ നന്നായി വറുത്തെടുക്കണം. ഇതുപോലെ ഉള്ളി ഗോൾഡൻ ബ്രൗൺ കളർ ആയി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ആക്കിയിട്ട് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വറുത്ത് വെച്ച ഉള്ളി തെച്ചും ഈ ചിക്കൻ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ വറുത്തരച്ച കോഴിക്കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.